ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേടാ പിള്ളേരെ. പക്ഷെ നമുക്കിതൊക്കെ ആര് തരും? ദൈവം തരും. കർത്താവ് വരെ കൈവിട്ട സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇനി എന്ത് ചെയ്യുമെന്ന്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് വായിക്കും. അരികേലി മീറ്റ് ചെയ്ത ഫസ്റ്റ് ഡേറ്റിന് ലൈബ്രറി പോയാലോ ചോദിച്ചു. ഞാൻ വിചാരിച്ചു കൊള്ളാലോ. പെണ്ണില്ലാത്തതിന്റെ വിഷമത്തിലും എനിക്ക് കുറച്ച് ജിജ്ഞാസ കൂടുതലായതുകൊണ്ടും ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു മക്കളെ. ഈ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായി. ഇതില് അരികെന്ന് പറഞ്ഞിട്ട് ദൂരത്തോളപ്പൊരു പെണ്ണിനെ കാണാനില്ല. ഇനി ഏതോ ആരെങ്കിലും നമ്മളെ തന്നെ ഇഷ്ടപ്പെട്ടാൽ അവളുമാർക്ക് നമുക്ക് ആദ്യം മെസ്സേജ് അയക്കാനും പറ്റത്തില്ല. ഈ ആപ്പ് കണ്ടുപിടിച്ച ശുദ്ധാപ്പി ഇത് കാണുവാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. അതുമല്ല, ഇതിൽ നിന്ന് പെണ്ണ് കിട്ടിയവന്മാരുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി മാറിയിരുന്നോന്ന്. പെണ്ണ് കിട്ടാത്തവന്മാരുണ്ടെങ്കിൽ കമന്റ് ഇടുക. ഓക്കെ മക്കളെ.